ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് ഭയങ്കര ലേറ്റ് ആയിട്ടാട്ടോ. അതായത് ഒരു 8:30-9 മണിക്കാണ് എഴുന്നേക്കുന്നത്. പക്ഷേ ഇവിടെ UAE ഷാർജയിലൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പാണ്. വെയിലുണ്ടെങ്കിലും നമുക്ക് സുഖമായിട്ട് നടക്കാം. അപ്പം ഞാനൊരു മോർണിംഗ് വാക്കിന് പോയതാ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് ഈ ഒരു റോഡ് ക്രോസ് ചെയ്യണ സംഭവം. അത് പിന്നീട് ഞാൻ ഒരു വീഡിയോയിൽ പറയാം എന്താ പ്രത്യേകത എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് കേട്ടോ വ്യൂ എന്ന് പറയണത്. ഞാനിപ്പോൾ പോകുന്നത് മംസാർ ബീച്ചിലേക്കാണ്. ഇത് എന്ത് രസമാണെന്ന് അറിയോ, കാലത്ത് കാണാൻ വേണ്ടി ജോഗ് ചെയ്യാനോ നടക്കാനൊക്കെ പറ്റിയ ഒരു കിടു സ്പോട്ടാണ് ഈ ഒരു മംസാർ ബീച്ച് എന്ന് പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നവർ ഈ ഒരു മംസാർ ബീച്ചിൽ പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ ഇതുപോലെ ഇങ്ങനെ നടന്നു. എനിക്കിതൊക്കെ ഭയങ്കര കൗതുകമായിരുന്നു കേട്ടോ. ഞാനൊരു തൃശ്ശൂർ പ്രോപ്പർ ടൗണിൽ താമസിച്ചിട്ട് ഇങ്ങനെ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ കാലത്ത് നടക്കാമെന്നൊക്കെ പറയുന്നത് ഭയങ്കര നല്ല രസമായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു പക്ഷീനെ ഞാൻ കാണുന്നത്. ഈ പക്ഷി ഇങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം എനിക്ക് അറിഞ്ഞുകൂടാ ഇതാണ് UAEയിലത്തെ നാഷണൽ ബേർഡ് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഇതിനെ കുറേ കൗതുകത്തോടെ നോക്കി. ഇവൻ ഒറ്റയ്ക്കാണ് അവിടെ നീന്തിയിരുന്നത്. അപ്പം ഞാൻ ഇവനെ കൗതുകത്തോടെ നോക്കിയിട്ട് ഇങ്ങനെ ആലോചിക്കുന്നത് ഇവനാണോ UAEയിലത്തെ നാഷണൽ ബേർഡ്. അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം ആർക്കെങ്കിലും ഇവനെ അറിയുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയിലായിട്ട് വരാം. അതുവരെ സ്റ്റേ ട്യൂൺ ടു മൈ UAE വീഡിയോ. ബൈ.